ഇതുണ്ടോ, ഇങ്ങനെയാണ് മറ്റേ കരയുന്നത്. രണ്ട് പപ്പയുടെ ചോട്ട ഹെൽപ്പേഴ്സ്. ഇത് കണ്ടോ, രാവിലെ വെറും വയറ്റിൽ ഒരെണ്ണം അടിച്ചാലോ. ഞാനൊരു കുഞ്ഞ് സോളോ ഫിഷിംഗ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അതായത് നമ്മുടെ ഫിഷിംഗ് ബോട്ടിൽ ഒരു ദിവസം മൊത്തം ഒറ്റയ്ക്ക് ഫുള്ള് മഴയത്ത് മീൻ പിടിക്കാൻ പോയതാണ്. അതും കുമരകത്ത് പോയിട്ട് വന്നിട്ട് പിടിച്ച മീനൊക്കെ എടുത്ത് നമ്മുടെ വണ്ടിയുടെ പുറകെ വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടയിൽ ഒറ്റയ്ക്ക് താമസിച്ച് മീൻ പിടിക്കുന്നത് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കോഷ്യസ് ആയിരിക്കേണ്ട ഒരു ഫിഷിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ എന്താണെങ്കിലും വീട്ടിൽ പോയി എല്ലാവരെയും മീനെ കാണിച്ചു കൊടുക്കട്ടെ. അവൾ എണീറ്റാപ്പേ? ഞാൻ അങ്ങോട്ട് വണ്ടിക്ക് തന്നെയാടാ. മീൻ കിട്ടി കാണോ അപ്പേ? മീൻ കിട്ടിയിട്ടുണ്ടാവും. അതിന്റെ മാൻ കാണുമ്പോ എനിക്കറിയാം മീൻ കിട്ടിയെന്ന്. കുഞ്ഞുമറിയും വണ്ടിക്ക് തന്നെ അടി. വെള്ളമില്ല. ദേ ഇന്നലെ വൈകിട്ട് പോയതാണ് കേട്ടോ. തുറന്നോ. മൊത്തം മറ്റ ഓരോ ഏറിനും ഓരോ മീനായിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് നിർത്തിയതാ. അതെ അൾട്രാലൈറ്റ് പിടിച്ചത് കണ്ടോ. ഇത് ഓരോ ഏറിന് ഇതിന്റെ അറിഞ്ഞില്ല വലുപ്പം കണ്ടോ. അറിഞ്ഞില്ല കൊറേ ഉണ്ട് ഇതിനകത്ത്. എടുത്ത് കാണുന്നേക്ക് ഇത് കണ്ടോ. ഇതുണ്ടല്ലോ ഓരോ ഏറിനും ഓരോ. ഞാൻ കുറെ പേർക്ക് ചുമ്മാ ഇരിക്കുവായിരുന്നു. ഇത് കണ്ണി. അഞ്ചു തൽക്കാലം കൊണ്ടുപോകുന്നതിന് മുമ്പുണ്ടല്ലോ ഇത് പിടിച്ച് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ദേണ്ട നമ്മുടെ ജീപ്പ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ ബോട്ട് എടുത്തിട്ട് സോളോ ക്യാമ്പിംഗ് ആൻഡ് ഫിഷിംഗ് ഇൻ അവർ ഫിഷിംഗ് ബോട്ട്. അതായത് ഇന്നത്തെ ദിവസം ഈ ബോട്ടിൽ ഞാൻ മാത്രം 24 മണിക്കൂർ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നേരെ തണ്ണീർമുക്കം ബണ്ട് കുമരകം. അങ്ങനെ ഇപ്പൊ സമയം ഏകദേശം 4:39. വി ഹാവ് എ ഗുഡ് ന്യൂസ്. അതായത് നമ്മൾ ആദ്യത്തെ ഹൗസ് ബോട്ട് സ്പോട്ട് ചെയ്തു കേട്ടോ. കുമരകം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഹൗസ് ബോട്ട്സ് ആണല്ലോ. അപ്പൊ നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ഹൗസ് ബോട്ട്സ് ഒക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ലൊക്കേഷൻ ആണ് കേട്ടോ നമ്മുടെ കോട്ടയം കുമരകം. നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഡു കം ആൻഡ് എൻജോയ് യുവർ പ്ലേസ്. അടിപൊളി ക്ലൈമറ്റും അടിപൊളി അന്തരീക്ഷവും. ഐ കാൻ ബിലീവ് ദാറ്റ് ഐ ആം ഗോയിങ് ടു സ്ലീപ്പ് ഇൻ ദിസ് ബോട്ട് ടുഡേ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഒറ്റയ്ക്ക് സോളോ ഫിഷിംഗ് ചെയ്യുമെന്ന്. ആരെങ്കിലും എപ്പോഴെങ്കിലും കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരിക്കലും ചെയ്യത്തില്ലെന്ന് വിചാരിച്ച് ആരെങ്കിലും ചെയ്യാം അല്ലേ. ഫ്രണ്ട്സ് വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വരും. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് വൈ നോട്ട് സോളോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. Beautiful day, beautiful place and beautiful people. അതുപോലെ തന്നെ ഞാനിപ്പം എവിടെ യാത്ര ചെയ്താലും അതായത് നമ്മുടെ ബോട്ടിൽ എവിടെ പോയാലും ഒരു കാര്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫിഷ് ഫൈൻഡറിൽ നമ്മൾ പോകുന്ന ലൊക്കേഷൻസ് ഫുള്ള് നമ്മൾ മാപ്പ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഡെപ്ത്, അവിടുത്തെ ഒബ്സ്റ്റക്കിൾസ്, അത് ഫുള്ള് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകാനുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തെ രാജ്യങ്ങളിലൊക്കെ നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും. ഓൺലൈൻ അവൈലബിൾ ആയിരിക്കും, ഗവൺമെൻറ് വെബ്സൈറ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് വെബ്സൈറ്റിലായിക്കോട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇതിലോട്ട് മേടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതാണ് സംഭവം. ഇതുണ്ട്, ഇത് നമ്മുടെ ബോട്ട് പോകുന്ന ഡയറക്ഷൻ. അപ്പോൾ ഈ ഒരു സ്ഥലം ഒന്നും മാപ്പ് ചെയ്തിട്ട്, ഇപ്പോൾ ഗ്രീൻ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവർ സേഫ് ആയിട്ട്, നമ്മൾ ഒത്തിരി സ്പീഡിൽ പോയിട്ട് നമുക്കിത് മാർക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഗ്രീനിൽ പോകുമ്പോഴേക്കും നമുക്കിത് മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇവിടുത്തെ ഡെപ്ത് 10 feet ആണ് ഇവിടുത്തെ ഡെപ്ത്. അതുപോലെ GPS സ്പീഡ്, അത് നമ്മൾ പോകുന്ന സ്പീഡാണ് കേട്ടോ. പിന്നെ GPS ഹെഡിങ്. സോ വി റീച്ച്ഡ് ചീപ്പുങ്കൽ. ഇതാണ് ചീപ്പുങ്ക പാലം. ചീപ്പുങ്ക പാലത്തിനടിയിൽ കൂടെ ഇനിയിപ്പോൾ ഇവിടെ ഫുൾ ഹൗസ് ബോട്ട് ആയിരിക്കും കേട്ടോ. 2 സൈഡിലും ഹൗസ് ബോട്ട് ആയിരിക്കും. അപ്പം നിങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി യു ക്യാൻ എൻജോയ് ദ ബ്യൂട്ടി ഓഫ് കുമരകം. ഈ ഒരു എൻട്രൻസ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കായലിലേക്ക് കയറുവാണ്. ഇവിടുത്തെ താഴ്ച 12 അടിയാണ് കണ്ടല്ലോ, 13 അടി. ഇനിയിപ്പോൾ അങ്ങോട്ട് താഴ്ച കൂടിക്കൂടി വരും. പക്ഷേ കായലാണെങ്കിൽ പോലും ഇതിനിടയ്ക്കൊക്കെ താഴ്ചയില്ലാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒട്ടും താഴ്ചയില്ലാത്ത സ്ഥലങ്ങളുണ്ട്. 3 അടി 4 അടി താഴ്ചയൊക്കെയുള്ള സ്ഥലമുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ ഒരു മാപ്പ് സ്കാൻ ചെയ്ത് പോകുന്നത്. ഫ്യൂച്ചറിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇത് കണ്ടോ, ഇതാണ് കുമരകം. എന്തോരം ഹൗസ് ബോട്ട്സ് ഉണ്ട്. അതിനിടയ്ക്ക് ഒരു സ്പീഡ് ബോട്ട് വരുന്നത് കേട്ടോ. നിങ്ങളിവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് ബോട്ട് റൈഡ് കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാം കേട്ടോ. അന്ന് വേണ്ട ഫുൾ നിങ്ങളുടെ വെക്കേഷൻ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം. ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് റൈഡ് ചെയ്യാൻ പറ്റുന്ന ബോട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹൗസ് ബോട്ടിൽ വരുവാണെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ഫിഷ് ചെയ്യാനായിട്ട് പറ്റും. ഇത് കേട്ടോ, അടിപൊളി. ഇപ്പം നമുക്ക് എന്താണെങ്കിലും സൺസെറ്റിന് മുമ്പ് എവിടെയെങ്കിലും പോയിട്ട് ആങ്കർ ചെയ്യണം. സൂപ്പർ. ഇതാണ് കേട്ടോ തണ്ണീർമുക്കം ബണ്ട്. അടിപൊളി. ബണ്ടിന്റെ അങ്ങേയറ്റപ്പോ അടിപൊളി. ബൂഡേഷ്, ഞാൻ നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, അമ്മേ എന്താ നോക്കിയേ, സൺസെറ്റ്. അവിടെ സൺസെറ്റ്. ഇന്ന് രാത്രിയിൽ ഞാൻ ഇവിടെയാണ് കിടക്കാൻ പോകുന്നത്. ഇവിടുത്തെ താഴ്ച 17 അടി, 17.5 അടിയാണ് ഇവിടുത്തെ താഴ്ച. അടിയിൽ മീനെയൊക്കെ കാണിക്കുന്നുണ്ട്, ദേ കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവിടെ എങ്ങനെ കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രാത്രിയിൽ ഞാൻ അവിടെ ബണ്ടിൻ്റെ സൈഡിൽ പോയിട്ട് കാസ്റ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ വളരെ പീസ്ഫുള്ളായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഒരു ലീഡർ ലൈൻ കിട്ടും. ചെറിയ ഓളമുണ്ട്, ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇളകുന്നുണ്ട്. കറണ്ട് എങ്ങോട്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കുഴപ്പമില്ല, നമ്മളിപ്പോൾ രാത്രിയിലല്ലല്ലോ. രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു വലിയ പ്രശ്നം വരത്തുള്ളൂ. നമ്മൾ കട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് നൂലാണെങ്കിൽ പോലും ഞാനത് ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇടത്തില്ല. അതെല്ലാം ഈ ബോട്ടിനകത്ത് തന്നെ, ഒന്നുകിൽ ഇതിനകത്ത് അല്ലെങ്കിൽ ഹള്ളിനകത്ത് ഞാൻ ഇടുന്നത്. ഒരു സാധനം പോലും നമ്മൾ പുറത്തേക്ക് ഇടത്തില്ല കേട്ടോ. ട്രോൾ ചെയ്യാൻ ഇച്ചിരി വള്ളിയായിരിക്കും. കാര്യം ആഫ്രിക്കൻ പായലുണ്ട് ഈ സാധനത്തിന്. എനിക്കിപ്പം ദൈവം ഒരു സാധനം ചെയ്തു തരാമെന്ന് പറയുകയാണെങ്കിൽ ഈ പായൽ മൊത്തം ഡിസപ്പിയർ ആയി ഞാൻ പറയും. നിങ്ങൾക്കൊരു ചാൻസ് കിട്ടാമെന്ന് വിചാരിക്കുക. ദൈവം നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, ദൈവമല്ല നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുവാണ്. നിങ്ങൾക്ക് ഈ ലോകത്ത് നിന്ന് ഒരു സാധനം റിമൂവ് ചെയ്യാം, എന്തായിരിക്കും അത്? കമൻറ്റ് ചെയ്യുക കേട്ടോ. ലീഡർ ലൈൻ സെറ്റായി. ദേ അങ്ങനെ അവിടെ സൂര്യൻ അസ്തമിച്ച് വരുന്നു. നമ്മൾ ട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി. ഇതേ മഴവില്ല്. നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ എന്താ, നല്ല വിഷ്വൽസ് കിട്ടി. അധികം ചുമ്മാ പറഞ്ഞാണ്, വൈകിട്ട് എന്താണെങ്കിലും ഞാൻ ഒരു മീൻ പിടിക്കും. ഒരു മീനല്ല, 1-2 പിടിക്കും. ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങനെ സമയം സന്ധ്യയായി 6:28. ഞാൻ പയ്യെ ട്രോളിങ് വൈൻഡപ്പ് ചെയ്തു. ട്രോളിങ്ങിനകത്തുള്ളൊരു പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് പായലുള്ളതുകൊണ്ടും ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടും നമുക്ക് ഈ പായലെടുത്ത് കളയാനായിട്ടുള്ള സമയമാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രോളിങ് വയ്യ നിർത്തി. ഇനിയിപ്പോൾ ഞാൻ അത്യാവശ്യം ബെയ്റ്റ് ഫിഷിങ്ങും കാസ്റ്റിങ്ങും ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കണം. ഇത്തിരി ഡെപ്തുള്ള സ്ഥലവും ഒരു 20 ഫീറ്റിനോട് മേലോട്ടുള്ള സ്ഥലമൊന്നും വേണ്ട. നമുക്കൊരു 15 അകത്ത് കിട്ടുന്ന ഒരു സ്ഥലമാണ് നല്ലത്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ എല്ലാം ഒന്ന് സ്കാൻ ചെയ്യുവാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു മഴയൊക്കെ പെയ്തു കേട്ടോ. ഞാനപ്പം മഴ തന്നെയാണ് ഒരു സ്ഥലത്ത് കൊണ്ട് ആങ്കർ ചെയ്തേക്കുവാണ്. ഇനിയിപ്പം ഒരു ചെറുതായിട്ട് മീൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ബെയ്റ്റ് ഫിഷ് കയറിയിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് എനിക്ക് ബോട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കണം. മീൻ മിസ്സായി. കുറേ ഉണ്ട്. മീൻ. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് അതിനകത്ത് വേറൊരു ഫണ്ണുണ്ട്. മീൻ ബോട്ടിന് അടിയിലോട്ട് പോവുകയാണ്. അതാടാ, ഇങ്ങോട്ട് വാടാ. കുറച്ചും കൂടെ വലുതാണെന്ന് തോന്നേ. ഇത് കണ്ടോ, ഇതാണ് വറ്റ. ഇത് കണ്ടോ, അവിടെ കിടന്നോട്ടവൻ. അടുത്ത് ഓരോ ഏറിന് ഓരോ മീൻ. വറ്റ, നെക്സ്റ്റ് വറ്റ. എടാ, എല്ലായിടത്തും കൂടെ കയറി ഉടക്കല്ലേടാ. മീൻ. ഇത് കുഞ്ഞാണേ.
നന്ദൻ. ഇതുണ്ടല്ലോ, ഇതാണ് നന്ദൻ. അത്യാവശ്യം വലിയ സൈസുള്ള നന്ദനാണേ. ഇത് നമുക്കൊരു വെറൈറ്റി മീൻ പിടിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ കയറിയ വെറൈറ്റി മീനല്ല, നമ്മൾ ഇപ്പോൾ പിടിച്ചത് വെറൈറ്റി മീൻ. ഇത് കണ്ണി എന്ന് പറയും കേട്ടോ, പാലാങ്കണ്ണി. അപ്പോൾ അതിന് ഒരെണ്ണത്തിന് കിട്ടിയിരിക്കുകയാണ്. കിട്ടിയിട്ടുണ്ട്. ഇത് ഇന്ന് കിട്ടിയതിൽ രണ്ടാമത്തെ വലിയ നന്ദൻ. നല്ല ടേസ്റ്റുള്ള മീനാണ് നന്ദനെ. അടുത്ത മീൻ മറ്റേ ഈ അൾട്രാലൈറ്റ് ഫിഷിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എഗെയിൻ വറ്റ. കുഞ്ഞുമറിയത്തിനും വിഷാങ്കൂട്ടനുമൊക്കെ ഇഷ്ടം പോലെ നല്ല ഫ്രഷ് മീൻ വറുത്ത് കഴിക്കാം. ഇത് എന്തോ നല്ലൊരു മീനാണ് കേട്ടോ. എന്നാന്നൊരു പിടിയില്ല. കണ്ണിയാണ്. കണ്ടോ, ഈ സാധനത്തിനെ പിടിക്കുമ്പോൾ കയ്യേൽ ഹുക്ക് കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. രാത്രിയും കൂടി ആയതുകൊണ്ട് കയ്യെ കയറി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഇവൻ അടിച്ചു കഴിഞ്ഞാൽ ഹുക്ക് എവിടെയൊക്കെ കയറ്റാൻ പറ്റും അവിടെയൊക്കെ പുള്ളി കയറ്റും. ഇത് ഇനി ഞാൻ കുറച്ച് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പേഴ്സണലായിട്ട് എൻജോയ് ചെയ്ത് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇത് തന്നെ റിപ്പീറ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും വെറൈറ്റി മീൻ കിട്ടുവാണെങ്കിൽ ഞാൻ കാണിക്കാം. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യണം തൽക്കാലം. ഞാനിതിനിടയ്ക്ക് ചൂട് കാരണം ഷർട്ടൊക്കെ മാറി. മീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് പുറകെ. അപ്പം നമ്മുടെ ഇതുണ്ടോ, ലൈവലിനകത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ലൈവലിനകത്ത് ഇത് കണ്ടല്ലോ, ഇത്രയും മീനായി. ആ രണ്ടെണ്ണം ഭയങ്കര ഡാമേജ് വന്നുകൊണ്ടാണ് ചത്തുപോയത്, അല്ലെങ്കിൽ ചത്തു പോകത്തില്ലായിരുന്നു. ബാക്കി മീനുകൾ ഇപ്പോൾ ഇത് കണ്ടല്ലോ ഇച്ചിരി ഓക്സിജൻ എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ വെള്ളം അടിച്ച് കളഞ്ഞിട്ട് നെക്സ്റ്റ് സെറ്റ് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോകണം കേട്ടോ. അടിപൊളി. ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റ്, അതിന് ശേഷമാണ് നമ്മൾ മീൻ പിടുത്തം കണ്ടിന്യൂ ചെയ്യുന്നത്. പുറത്താണെങ്കിൽ നല്ല മഴയാണ്, നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇതൊരു വല്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ, സോളോ ഫിഷിങ് രാത്രിയിൽ ബോട്ടയിൽ. അടിപൊളി. അയ്യോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. നല്ല മഴയായിരുന്നു ഇടയ്ക്ക്, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിലായതുകൊണ്ട് നല്ല ചൂടുണ്ട്. വിശന്നിട്ട് ഒരു രക്ഷയില്ല. മമ്മിയാണെങ്കിൽ ഫുഡൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി ഇപ്പോൾ ബാക്കി എന്തൊക്കെ വന്നാലും മീൻ പിടുത്തം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്, കാരണം വർക്കൗട്ടും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ടയേർഡാവും. ഇവിടെ എല്ലാം മീൻ അടിക്കുന്നുണ്ട്. എന്തായാലും കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാം. അതിന് മുമ്പ് ഞാൻ ബോട്ടൊന്ന് ക്ലീൻ ആക്കട്ടെ. ഞാൻ ബോട്ട് ഫുള്ളൊന്ന് വാക്യൂം ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇച്ചിരി ഓവറല്ലേ എന്നല്ലേ. ബോട്ടിൻ്റെ വീടാണ്. സോ ഐഡിയലി വി ഷുഡ് കീപ്പ് അവർ ഹോം ക്ലീൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ബോട്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ വണ്ടികളെല്ലാം കേട്ടോ, വണ്ടികളെല്ലാം നമ്മൾ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കത്തുള്ളൂ. പ്രോട്ടീൻ ഈസ് മൈ ഫസ്റ്റ് സോഴ്സ് ഓഫ് എനർജി. അങ്ങനെയല്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇത് ബയോഡിഗ്രേഡബിൾ ആണ്. ഞാൻ എഗ് യോക്ക് കഴിക്കത്തില്ല, ഇത് മീൻ കഴിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വെള്ളത്തിടുന്നത്. ഒരു 100 ഗ്രാം പ്രോട്ടീൻ എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാനിപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഞാൻ ലൈവിൽ ഫുൾ ടൈം ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ മീനുണ്ട് അത്യാവശ്യം. അപ്പോൾ ബാറ്ററി നമുക്ക് 2 ബാറ്ററി ഉണ്ട്. നമ്മുടെ സെക്കൻഡറി ബാറ്ററി ഒന്ന് ചാർജ് ആവാൻ വേണ്ടി ഞാൻ ഓൺ ആക്കിയിട്ടേ ഉള്ളൂ. ഇനി മമ്മി പാക്ക് തന്നിട്ട് കുറച്ച് ചോറ്, കൂടുതൽ കറി, കുറച്ച് മീൻ, ഇത്രയാണ് ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അടുത്ത ഫിഷിങ് കണ്ടിന്യൂ ചെയ്യാം. വെറൈറ്റി എന്തെങ്കിലും കിട്ടിയാലോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, ഫുള്ള് മഴയാണ് കേട്ടോ, നല്ല കാറ്റും. അപ്പോൾ എൻ്റെ ആങ്കർ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് പൊങ്ങി പോകുന്നത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കൈ പിടിച്ചേക്കും ആങ്കർ. കാരണം കൈ പിടിക്കുമ്പോഴേക്ക് ഈ ഒരു ആക്ഷൻ വരുമല്ലോ. കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടക്കത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. നല്ല മഴയാണ്, നല്ല കാറ്റും. ലോ ടൈഡ് പയ്യെ നിന്നു. ഇനിയിപ്പോൾ ഹൈ ടൈഡ് സ്റ്റാർട്ട് ചെയ്യണത് രാവിലെയാണ്. പക്ഷെ എന്നാലും ലോ ടൈഡിൻ്റെ ആ ഒരു വലിയ ഭീകരമായിട്ടുള്ള ഒഴുക്ക് നിന്നു. ചെറിയ ഒഴുക്കേ ഉള്ളൂ. ഞാൻ ബോട്ടിങ് മാറ്റി ആങ്കർ ചെയ്ത് കിടക്കുവാണ്. ഞാൻ ഒരു സെക്കൻഡ് മിണ്ട കിടക്കാവേ. ആ സൗണ്ട് എന്താണെന്നറിയോ? ഓളം അടിക്കുമ്പോഴേക്കും ബോട്ടിൻ്റെ അടിയിൽ നിന്ന് കേൾക്കുന്ന നമ്മൾ തൊട്ടിൽ കിടക്കത്തില്ലേ സൗണ്ട്. ഇങ്ങനെ തൊട്ടിൽ കിടന്ന് നിങ്ങളാരെങ്കിലും ഓർക്കുന്നുണ്ട്? ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ തൊട്ടിൽ കിടക്കുന്നൊരു ഫീലാണ്. ഒത്തിരി നാളായി ആകാശം കണ്ട് കിടന്നിട്ട്. ഐ തിങ്ക് ലാസ്റ്റ് ആകാശം നോക്കി ഇങ്ങനെ കിടന്ന ലക്ഷദ്വീപിലാണ്. മീൻസ് ഒരു പ്രോപ്പർ സ്ലീപ്പ് അണ്ടർ ദി സ്കൈ വിത്തൗട്ട് എനി റൂഫ്.
ലക്ഷദ്വീപിലാണ് ലാസ്റ്റ് ടൈം. അതിനുശേഷം ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ അടിയിലൊക്കെ പോയി ആങ്കർ ചെയ്തിട്ടുണ്ട്. ബട്ട് ദിസ് ടൈം ബ്യൂട്ടിഫുൾ. ഞാനപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ബാക്കി ഫിഷിങ് നാളെ രാവിലെ. കിട്ടുമെന്ന് അറിയണ്ടാവും. ഇപ്പം കിടന്നുറങ്ങാം നമുക്ക്. അതേ സമയം രാവിലെ 5:30 സോറി 6 മണി. ഞാൻ ഉറക്കം എണീറ്റ് എങ്ങനെ അറിയോ? മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കമൊക്കെ അടിപൊളിയായിരുന്നു. 1 മണിക്കൂർ സൂപ്പറായി ഉറങ്ങി. അതിൽ കൂടുതൽ ഉറങ്ങിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളോ ഫിഷിങ് ആയതുകൊണ്ട് തന്നെ ഞാനിതിനകത്ത് നമ്മുടെ ആങ്കർ ഡ്രാഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ആങ്കർ കുറച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോഴേക്കും വേറെ എവിടെയെങ്കിലേക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആങ്കർ 2 പ്രാവശ്യം പോയി. അപ്പോൾ ഞാൻ വീണ്ടും ആങ്കറൊക്കെ എടുത്തിട്ടു. അപ്പോൾ അങ്ങനെ ഉറക്കമെന്ന് പറയാനായിട്ടില്ല കാര്യമായിട്ട്. ഒന്ന് കണ്ണടച്ചു. പക്ഷെ അത് മതി, ധാരാളം. ഒരു ദിവസം ഒക്കെ നമുക്ക് ധാരാളം. ഇപ്പോൾ രാവിലെ ഉണ്ടല്ലോ നല്ല കാറ്റും മഴയുടെ ഇതുണ്ട് കേട്ടോ. നല്ല മഴക്കാരും കാറ്റും ഉണ്ട്. ഇത് കണ്ടോ, എല്ലാം നല്ല മൂടിക്കെട്ടി നിൽക്കുവാണ്. അപ്പം ഞാൻ ജസ്റ്റ് ബോട്ട് ഏറ്റവും സ്ലോ സ്പീഡിലിട്ടിട്ട് ഇങ്ങനെ കായലിൽ കൂടെ നല്ലൊരു സൺറൈസ് കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ സൺറൈസ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രാവിലെ വെറും വയറ്റിൽ ഒരെണ്ണം അടിച്ചാലോ? വേറൊന്നുമല്ല, പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ. പക്ഷെ വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് ഇത് കഴിക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഐസോ പ്യൂറാണ് കേട്ടോ. പ്രോട്ടീൻ പൗഡർ നമ്മൾ ഒരു തുള്ളി പോലും വേസ്റ്റ് ചെയ്തില്ല. അവസാനം വരുന്നതിനെ കലക്കി വരെ കുടിക്കും. ഞാൻ മാത്രം ഇങ്ങനെ ഉള്ളൂ, അതോ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ? നമ്മളിങ്ങനെ പോകുമ്പോഴേക്കും ചെറിയ വള്ളങ്ങളുണ്ടോ നോക്കിയാണ് പോകുന്നത്. എവിടെയെങ്കിലും നമ്മൾ അടുത്തൊരു വള്ളം കണ്ട അപ്പം ഏറ്റവും സ്ലോ സ്പീഡിലേക്ക് പോകും. നമ്മള് ചെറിയ തോട്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ആൾക്കാർ കക്ക വരുന്ന കാണിച്ചു തരാം. ഇതേ ചേട്ടന്മാര് അവിടെ കക്ക കോരി നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ വള്ളങ്ങളുണ്ടോ? ചെറിയ വള്ളമല്ല കേട്ടോ, അല്ല വലിയ വള്ളമാണ്. നമുക്കിവിടെ ദൂരെ നോക്കുന്നത് തോന്നുന്നതാണ്. അപ്പോൾ അതിൽ നിന്നിട്ട് ഒരു കക്ക വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടോ, അതെ ഇവിടെ ഒരു ചേട്ടൻ വരുന്നുണ്ടോ? അതുപോലെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഇത് കണ്ടോ, എല്ലായിടത്തും ആൾക്കാർ കക്ക വരുന്നുണ്ട്. അത് ഏറ്റവും വലിയ വള്ളം ആ കാണുന്നതാണ് കേട്ടോ. അതിൽ 4-5 പേരുണ്ട്. അതുപോലെ ദേ ആ കാണുന്നതാണ് പാതിരാമണൽ. പാതിരാമണൽ എന്ന് പറഞ്ഞ ഒരു ഐലൻഡാണ്. പാതിരാമണലിനെ കുറിച്ച് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ള കഥകൾ അതൊരു ദിവസം രാത്രിയിൽ ഒരു ദിവസം പെട്ടെന്നുണ്ടായി വന്നതാണെന്നാണ് കേട്ടിട്ടുള്ള. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മളിനി ഇപ്പം എന്താണെങ്കിലും നേരെ ഇവിടുന്ന് അധികം ലേറ്റ് ആവുന്നില്ല കേട്ടോ. നമ്മൾ നേരെ പോവാണ്. അല്ലെങ്കിൽ നമ്മുടെ പെട്രോൾ തീർന്ന് നമ്മൾ വഴി കിടക്കും. തള്ളാൻ പോലും ആരെയും വിളിച്ചാൽ വരത്തില്ല. വിളിച്ചാൽ വരും കേട്ടോ. വിളിച്ചാൽ നമുക്ക് വരാനായിട്ട് നമ്മുടെ കൂട്ടുകാരുണ്ട്. അതാണ് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റുകളൊന്ന്. ഇതിപ്പോൾ ചന്ദ്രനിലാണെങ്കിലും വിളിച്ചാൽ വരുന്ന കുറേ കൂട്ടുകാരുണ്ട്. നമുക്ക് എല്ലാവർക്കും കാണും. അവന്മാരെ കൊണ്ട് പറ്റുവാണെങ്കിൽ അവന്മാർ വരും കേട്ടോ. അതേസമയം 8:55 മാപ്പ് കാണിച്ചത് കറക്റ്റ് ആയിരുന്നു. അറൈവൽ 9 മണിയാണ് കാണിച്ചത്. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് കൊണ്ട് നമ്മൾ സ്ഥലത്തെത്തും. അടിപൊളി. ആറ്റി വെള്ളം കൂടി കേട്ടോ. ചുമ്മാ അല്ല, ഇന്നലെ രാത്രി ഭയങ്കര ഒഴുക്ക്. നമ്മൾ പോയതിനേക്കാൾ ഒരു അടി വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നേരെ ബോട്ട് കയറ്റി പാർക്ക് ചെയ്ത് എല്ലാം ഒക്കെ എടുത്ത് പാക്ക് ചെയ്ത് നേരെ വീട്ടിൽ പോയിട്ട് എല്ലാവരും മീനെ കാണിക്കാവേ. 2 പപ്പയുടെ ചോട്ട ഹെൽപ്പേഴ്സ്. ഇത് കണ്ടോ? അങ്ങനെ മീനൊക്കെ വെട്ടി നല്ല അടിപൊളിയായിട്ട് മസാല വരട്ടി വെച്ചു. മമ്മി റെസ്റ്റ് ആയതുകൊണ്ട് ഇപ്രാവശ്യം 5 ആണ് മീനൊക്കെ വെട്ടി. 5 താങ്ക് യു സോ മച്ച് മമ്മി. 5 മീൻ വെട്ടാൻ 5 മീൻ വെട്ടാൻ നന്നായിട്ട് പഠിച്ചു കേട്ടോ. കുഞ്ഞു പറയും മീൻ വെട്ടാൻ പഠിക്കണ്ട നമുക്ക്.
ഇനിയിപ്പോൾ നമ്മൾ മീൻ വറക്കാൻ വേണ്ടി പോവാണ്. ഇതിനുണ്ടല്ലോ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതേ അടുപ്പ് കത്തിച്ച് പാൻ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും. അതിൻ്റെ മേലിലേക്ക് കറിവേപ്പില, അങ്ങനെ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറിനാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നമ്മളിപ്പോൾ കഴിക്കുന്ന ഭാഗം ബാക്കിയൊന്നും ഇടുന്നില്ല. അത് ചേച്ചിയും കൂടെ വരാനായിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്കിന് നല്ലതാണ് കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വെറുതെ മീൻ കഴിക്കുന്നത് കണ്ട എല്ലാ ദിവസവും കാണിക്കുന്നില്ല. അപ്പോൾ താങ്ക് യു സോ മച്ച്. നല്ല മറ്റേന്ന് ഫ്രൈ ആണെന്നുണ്ടോ, മറ്റൊന്നിട്ട് രക്ഷയില്ല കേട്ടോ. ചേച്ചി വന്നിട്ട് വേണം കുറഞ്ഞ് ചോറിനാൻ. താങ്ക് യു സോ മച്ച്. അതെ ഇപ്പോൾ ചോട്ട ഹെൽപ്പേഴ്സ് ഇത് കണ്ടോ. തള്ളിക്കൊണ്ട് പോകോളൂ.